ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് ഉപദേശ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് 17ാമത്തെ മന്ത്രമല്ല നമ്മൾ ഇന്ന് എടുക്കേണ്ടത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. 17ാമത്തെ മന്ത്രം. അപ്പൊ നമ്മള് 14ഉം 15ഉം അല്ലെ, 16ഉം 16 നമ്മൾ എന്തിനെ കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞു? 15, 16, 17, 18 ലാസ്റ്റത്തെ 4 മന്ത്രങ്ങള് പ്രാർത്ഥനകളാണെന്ന് പറഞ്ഞു അല്ലെ. അതായത് എന്താണ്? പ്രാർത്ഥിക്കുകയാണ്. സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥന, യജ്ഞാവതാരത്തോട്, ഭഗവാന്റെ യജ്ഞാവതാരത്തോടുള്ള സ്വയംഭൂ മനുവിന്റെ പ്രാർത്ഥനകളാണ് 15, 16, 17, 18. 15ഉം 16ലും നമ്മൾ കണ്ടു. 15ല് പറഞ്ഞത് എന്താണ്? ആ പ്രഭാപുരം മാറ്റി ഭഗവാന്റെ മുഖം ദർശിക്കുക പറഞ്ഞു. 16ാമത്തില് നമ്മൾ എന്ത് പറഞ്ഞു? ആ പ്രഭാപുരം മാറ്റിയിട്ട് രൂപം ദർശിക്കണം എന്ന് പറഞ്ഞു അല്ലെ. ഈ 17ഉം 18ഉം മരണസമയത്ത് നമ്മുടെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. 17ഉം 18ലും മരണസമയത്തുള്ള നമ്മുടെ പ്രാർത്ഥനകൾ, ഭഗവാനെ കുറിച്ച് എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ പ്രാർത്ഥനകൾ എന്തായിരിക്കണം എന്നുള്ളതാണ് 17ഉം 18ഉം മന്ത്രത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് മന്ത്രത്തിലേക്ക് പോകാം. അപ്പൊ അതിനു മുന്നേ 9ാമത്തോ 10ാമത്തോ തൊട്ടോ നമുക്ക് ഓർമ്മിക്കാനുള്ളത്? 9ാമത്തെ തൊട്ട് അല്ലെ. 9, 10, 11 മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഓരോന്നും വേഗം പറഞ്ഞോളൂ. 9ാമത്തേല് വിദ്യയെ കുറിച്ചാ പറയുന്നത്. എങ്ങനെയാ പറയുന്നേ? രണ്ടും, അതായത് ഒന്ന് താരതമ്യ പഠനം നടത്തുന്നു. വിദ്യ തെറ്റായ രീതിയിലാണെങ്കിലും അതെ അങ്ങനെയാണെങ്കിൽ അത് അപകടകരം തന്നെയാണെന്ന്. അതായത് തെറ്റായ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മളെ എന്ത് സംഭവിക്കാം? നമുക്ക് രണ്ടും നമ്മളെ തെറ്റായ വിദ്യയും അവിദ്യയും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് നമ്മൾ കണ്ടത്. തെറ്റായ ആധ്യാത്മിക ജ്ഞാനം നേടിയാലും ഭൗതികമായ ജ്ഞാനം നേടിക്കഴിഞ്ഞാലും നമുക്ക് എന്ത് സംഭവിക്കാണ്? നമ്മള് അന്ധകാരത്തിലേക്ക് പോകും, നമ്മൾ അജ്ഞതയിലേക്ക് പോകും, അതായത് മോശം അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ 9ാമത്തെ മന്ത്രത്തിൽ കണ്ടത് അല്ലെ. 10ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? രണ്ടിനും 2 ഫലാണെന്ന്. ജ്ഞാനം കൊണ്ട്, അതായത് വിദ്യ കൊണ്ട് ഒരു ഫലം, അവിദ്യ കൊണ്ട് വേറൊരു ഫലം, രണ്ട് ഫലാണെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ധീരന്മാര്, വിവേകികള് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നത്തേല് നമ്മൾ എന്ത് പറഞ്ഞു? രണ്ടും അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ജനന മരണ ചക്രത്തിൽ കിടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് 3ാമത്തേല് പറഞ്ഞു അല്ലെ. അപ്പൊ 11ാമത്തേല് പറഞ്ഞു. ഇനി 12, 13, 14 എന്തിനെ കുറിച്ചാ പറഞ്ഞത്? അതെന്താണ്? അതെ, ആരാധനയെ കുറിച്ച്. ദേവന്മാരെ ഉപാസിക്കുന്നവരും ഭഗവാന്റെ നിരാകാരത്തെ ഉപാസിക്കുന്ന എന്താണ്? രണ്ടുപേരും അവിടെ അന്ധകാരത്തിലേക്ക് പോകുന്ന നമ്മൾ കണ്ടു. 13ാമത്തെ മന്ത്രത്തിൽ എന്ത് പറഞ്ഞു? ദേവന്മാരെ ഉപാസിക്കുന്നവർക്ക് ഒരു ഫലം, ഭഗവാനെ ഉപാസിക്കുന്നവർക്ക് വേറൊരു ഫലം അല്ലേ. രണ്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത 14ാമത്തിൽ എന്ത് പറഞ്ഞു? ഭൗതിക സൃഷ്ടികളെ കുറിച്ചും ദൈവാത്മാവിനെ കുറിച്ചും. അതെ, രണ്ടും നമുക്കറിയണം. ഭഗവാനെ കുറിച്ചും അറിയണം, അറിയണം. അങ്ങനെ തന്നാലേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ഭൗതിക ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. മനസ്സിലായി ഇതുവരെ എല്ലാവർക്കും? 9, 10, 11, 12, 13, 14, 15, 16 വരെ എല്ലാവർക്കും ക്ലിയർ ആയോ?
ഹരേ കൃഷ്ണ. എക്സാം വേഗമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എല്ലാവരുടെ അടുത്തും. ആയിക്കോട്ടെ, ഒന്നുകൂടി നോക്കണം, അത്ര തന്നെ. മറന്നിരിക്കും. കുഴപ്പമില്ലല്ലോ, അപ്പൊ എളുപ്പം കിട്ടുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 17ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വായുരാനിലമൃതം അഥേതം ഭസ്മാന്തം ശരീരം. ഓം ക്രതോസ്മര കൃതം സ്മര. ക്രതോസ്മര കൃതം സ്മര. വായുരാനില അമൃതം. വായുരാനില അമൃതം അഥേതം ഭസ്മാന്തം ശരീരം. ഓം ക്രതോസ്മര കൃതം സ്മര. ക്രതോസ്മര കൃതം സ്മര. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വായുരനിലമൃതം അധേദം ഭസ്മാന്തം ശരീരം. ഓം ക്രതോസ്മര കൃതം സ്മര. ക്രതോസ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വായുരാനിലമൃതം അധേദം ഭസ്മാന്തം ശരീരം. ഓം ക്രതോസ്മര കൃതം സ്മര. ക്രതോസ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുരനിലമൃതം നിലമാമൃതം അധേതം ഭസ്മാന്തം ശരീരം. ഓം ക്രതോസ്മര കൃതം സ്മര. ക്രതോസ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. വായുരനിലമൃതം അധേവം ഭസ്മാന്തം ശരീരം. ഓം ക്രതോസ്മര കൃതം സ്മര. ക്രതോസ്മരം കൃതം സ്മര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുരനിലമൃതം അധേദം ഭസ്മാന്തം ശരീരം. ഓം ക്രതോസ്മര കൃതം സ്മര. ക്രതോസ്മര കൃതം സ്മര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായുരനിലമൃതം അധേദം ഭസ്മാന്തം ശരീരം. ഓം ക്രതോസ്മര കൃതം സ്മര. ക്രതോസ്മരം കൃതം സ്മര. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ഉണ്ടോ വായിക്കാൻ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വായിക്കാനുണ്ടോ ആരെങ്കിലും? ഹരേ കൃഷ്ണ. വായുരനിലമൃതം അധേദം ഭസ്മാന്തം ശരീരം. ഓം ക്രതോസ്മര കൃതം സ്മര. ക്രതോസ്മര കൃതം സ്മര. ഇതോടെ പറയുന്നത്, ഈ ശരീരം ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണേ എന്ന് പറയാം. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഈ ശരീരം ഭസ്മമായി തീരട്ടെ. പിന്നെ അത് മരണസമയത്തുള്ള പ്രാർത്ഥനയാണ് നമ്മൾ പറഞ്ഞില്ല. അപ്പൊ ഫസ്റ്റത്തിൽ പറയുന്നത് ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ ഭഗവാനോട് എന്താ പറയുന്നത്? എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണം. അപ്പൊ ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ കൃത്യങ്ങളും അങ്ങ് ഓർക്കണം. അങ്ങ് ആത്യന്തിക ഭോക്താവായത് കൊണ്ട് അങ്ങേക്ക് വേണ്ടി ഞാൻ ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണം. ഈ ഒരു സമയത്തില്, ഈ സന്ദർഭത്തില് ഞാൻ ഭഗവാന് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും ഓർക്കണം എന്നാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഏത് സമയത്ത്? നമ്മൾ മരണസമയത്തുള്ള നമ്മുടെ പ്രാർത്ഥന. ഈ ശരീരം ഭസ്മമായി തീരട്ടെ. ഈ പ്രാണവായു പ്രപഞ്ചവ്യാപിയായിട്ടുള്ള വായുവില് അലിഞ്ഞു ചേരട്ടെ. പിന്നെന്താണ്? ഭഗവാൻ പരമമായ ഭോക്താവായത് കൊണ്ട് തന്നെ ആ ഭോക്താവിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കൃത്യങ്ങളെല്ലാം അങ്ങ് ഈ സമയത്ത് ഓർക്കണേ എന്ന് നമ്മള് പ്രാർത്ഥിക്കുകയാണ്. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ചെയ്താലേ നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കുള്ളൂ അല്ലെ? നമുക്ക് അതെ. ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് ഭൗതിക ശരീരം ഒരു വസ്ത്രം മാത്രമാണ്. ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ജീവി പൂർണ്ണമായും നശിക്കുന്നില്ല, വ്യക്തിത്വവും നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീത 2:20 പറയുന്നു. നമുക്കറിയാം
അല്ലെ? കാരണം ഭൗതിക ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഒരു വസ്ത്രമായിട്ടാണ് പറയുന്നത്. നമ്മൾ വസ്ത്രം മാറുന്ന പോലെ ആ ശരീരം നശിക്കുമ്പോ ആ ജീവാത്മാവ് എന്ത് ചെയ്യും? വേറൊരു ശരീരത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ജീവാത്മാവിന് നാശം സംഭവിക്കുന്നില്ല. നശിക്കുന്നത് എന്താണ്? ആ ശരീരം മാത്രമാണ് നശിക്കുന്നത്. കാരണം നമ്മളൊരു കേടായ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുത്ത് അണിയുന്നത് പോലെ എന്ന് നമ്മൾ ഭഗവത്ഗീതയില് നമ്മൾ പറയുന്നുണ്ടത്. ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണമോ അരൂപമോ അല്ല, മറിച്ച് ഭൗതിക ശരീരത്തിന് കൃത്യമായ രൂപമില്ല. നാശമില്ലാത്ത ജീവന്റെ ആവശ്യമനുസരിച്ചുള്ള രൂപം കൈക്കൊള്ളുന്നു. അപ്പൊ ഒരു ജീവിയുടെ വ്യക്തിത്വം എങ്ങനെയാണ് പറയുന്നത്? ഒരു ജീവിയുടെ വ്യക്തിത്വം നിർഗുണമോ അരൂപമോ അല്ല. ഗുണമില്ലാത്തതോ അരൂപമായിട്ടുള്ളതല്ല ഒരു ജീവിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. അത് ഭൗതിക ശരീരത്തിനാണ് കൃത്യമായ രൂപമില്ലാത്തത്. എന്താണ് രൂപമില്ലാത്തത്? എന്തിനാണ്? ശരീരത്തിനാണ് രൂപമില്ലാത്തത്. ജീവാത്മാവിന് വ്യക്തമായിട്ട് കറക്റ്റ് ആയിട്ടുള്ള രൂപമുണ്ട്. എന്തിനാണ് രൂപമില്ലാത്ത? ശരീരത്തിനാണ്. കാരണം ആ ശരീരം എന്താണ്? നാശമില്ലാത്ത ജീവന്റെ ആവശ്യമനുസരിച്ച് അത് രൂപം കൈക്കൊള്ളാണ് ചെയ്യുന്നത്. അപ്പൊ ഈ രൂപത്തില് ഈ ജീവാത്മാവ് ഇപ്പോ ചിലപ്പോ ഒരു മൃഗത്തിന്റെ ശരീരമായിരിക്കും സ്വീകരിച്ചിട്ടുണ്ടാവാന്ന് വെച്ചാൽ അടുത്തത് പിന്നെ എന്തായിരിക്കും? ഒരു മനുഷ്യന്റെ ശരീരമായിരിക്കും, പിന്നെ ചിലപ്പോ പക്ഷിയുടെ ആയിരിക്കും. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ രൂപമില്ലാത്തത്, സ്ഥിരമില്ലാത്തത് എന്ത് മാത്രമാണ്? ആ ശരീരത്തിന് മാത്രമാണ് സ്ഥിരമില്ലാത്തത്. പക്ഷെ ജീവാത്മാവ് എപ്പോഴും എങ്ങനെയാണ്? ഒരേ രീതിയിൽ പോണ. നിർഗുണനോ അല്ല അരൂപനോ അല്ല ജീവാത്മാവ്. രൂപമില്ലാത്തത് എന്തിനാണ്? ശരീരത്തിനാണ് കൃത്യമായ രൂപമില്ലാത്തത്. കാരണം ആ ജീവാത്മാവിന്റെ ആവശ്യത്തിനനുസരിച്ച് രൂപം കൈക്കൊള്ളാണ് ആര് ചെയ്യുന്നത്? ജീവാത്മാവ് ജീവാത്മാവിന്റെ ആവശ്യത്തിനനുസരിച്ച് രൂപം കൈക്കൊള്ളാണ് ചെയ്യുന്നത് അവിടെ. ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവിക്ക് അസ്തിത്വമുണ്ടെന്ന് ഈ മന്ത്രം ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ ഈ മന്ത്രത്തിലൂടെ നമുക്ക് എന്താണ് മനസ്സിലാക്കി തരുന്നത്? ഭൗതിക ശരീരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും ആ ജീവിക്ക് എന്തുണ്ട്? അസ്തിത്വമുണ്ട് എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരാണ്. നമുക്ക് എന്ത് സാധിക്കുന്നില്ല? നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ജീവികളുടെ ഇന്ദ്രിയ സന്ദർപ്പണ വാസനയ്ക്കനുസരിച്ച് പ്രകൃതി പലതരം ദേഹങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പോ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്ദർപ്പണ വാസനയ്ക്കനുസരിച്ച് പ്രകൃതി എന്താണ്? പലതരത്തിലുള്ള ദേഹങ്ങളെ സൃഷ്ടിക്കാണ്. അമേധ്യം ഭുജിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് അതനുസരിച്ചുള്ള പന്നിയുടെ ശരീരം നൽകപ്പെടുന്നു. അപ്പൊ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ചാണ് നമുക്ക് അടുത്ത ജന്മത്തിലെ ശരീരം കിട്ടുന്നത്. ഒരു അമേധ്യം ഭുജിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്താണ്? വൃത്തിയില്ലാത്ത സ്ഥലത്തിലെ പന്നിയുടെ ശരീരമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് നമുക്ക് അടുത്ത ശരീരം നമുക്ക് കിട്ടുകയാണ്. നമുക്ക് ഭരത മഹാരാജാവിന്റെ കഥ നമുക്കറിയാം. മാംസം ഭുജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിക്ക് ഇതര ജന്തുക്കളുടെ രക്തമാംസങ്ങൾ അനുഭവിക്കാൻ പറ്റിയ വ്യാഘ്ര ശരീരം നൽകപ്പെടുന്നു. അപ്പൊ മാംസം കഴിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിലോ നമ്മൾ അത് കഴിക്കേണ്ട മൃഗങ്ങൾ അല്ലെ, ഏത് ജീവിയിലൂടെയാണ് നമുക്കത് സാധിക്കുന്നത്? ആ ജീവിയുടെ ശരീരമായിരിക്കും നമുക്ക് കിട്ടുന്നത്. മനുഷ്യജീവിയുടെ പല്ലുകളുടെ വ്യത്യാസം വേറെ രീതിയിലാണ്. അവ അമേധ്യമോ മാംസമോ ഭുജിക്കുന്നതിന് പറ്റിയതല്ല. അപ്പൊ മനുഷ്യരുടെ പല്ലുകളുടെ പ്രത്യേകത എന്താണ്? അത് മാംസം കഴിക്കാൻ പറ്റിയതോ അമേധ്യം കഴിക്കാൻ പറ്റിയ രീതിയിലുള്ളതല്ല. പക്ഷെ അപ്പൊ ആ മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? ആ രീതിയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മളപ്പോ എങ്ങനെ ആഗ്രഹിക്കുന്നോ അതിനനുസരിച്ചാണ് നമുക്ക് ഓരോ ശരീരങ്ങൾ കിട്ടുന്നത്. ഏറ്റവും പ്രാകൃതമായ അവസ്ഥയിൽ പോലും മനുഷ്യന് അമേധ്യ ഭോജനാഭിലാഷം ഉണ്ടാവുകയില്ല. പഴങ്ങളും സസ്യവർഗങ്ങളും കടിച്ചു മുറിക്കാനും ചവയ്ക്കാനും ഉതകുന്ന രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ എത്ര മോശം അവസ്ഥയിൽ വന്നാലും ഒരു മനുഷ്യൻ ഒരിക്കലും എന്ത് കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല? അമേധ്യം കഴിക്കാനായിട്ട് ഒരിക്കലും ആഗ്രഹം ഉണ്ടാവില്ല. പഴങ്ങളും സസ്യങ്ങളും കടിച്ച് മുറിക്കാനും ചവയ്ക്കാനും ഉതകുന്ന രീതിയിലാണ് മനുഷ്യന്റെ പല്ലുകള് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഭക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതല്ലാതെ നമുക്ക് കഴിക്കാനായിട്ട് പാടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാകാണ് ഇവിടെ. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശരീരങ്ങൾ ജീവാത്മാവിന്റെ ബാഹ്യ ആവരണമാണ്. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനുള്ള വാസനയ്ക്കനുസരിച്ച് അവ മാറുന്നു. അപ്പോ ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാവിന്റെ ഒരു ബാഹ്യാവരണമാണ്. ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് ജീവാത്മാവിന്റെ ഒരു ബാഹ്യാവരണം. ഒരു എന്താ പറയാ, ഒരു വിത്തിന്റെ ഉള്ളിലെ വിത്തിന്റെ തോട് അല്ലെ, ആ വിത്തിനെ കവർ ചെയ്യുന്നത് ആ തോട് കൊണ്ടാണ്. അതേപോലെ തന്നെ ആ ജീവാത്മാവിന്റെ ബാഹ്യ ആവരണമാണ് എന്ത്? ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ
ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള വാസനയ്ക്കനുസരിച്ച് ഇത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് എന്ത് വന്നുകൊണ്ടിരിക്കും, നമ്മൾ ആഗ്രഹങ്ങൾക്കനുസരിച്ച് കർമ്മത്തിനനുസരിച്ച് ആ തോട് മാറിക്കൊണ്ടിരിക്കും. അതായത് ആ ആവരണം മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോ മനുഷ്യനാവാം, ചിലപ്പോ മൃഗാവാം, ചിലപ്പോ വൃക്ഷാവാം, അങ്ങനെ ജലജന്തുക്കളോ എന്ത് വേണമെങ്കിലാകാം. അതെല്ലാതും എന്താണ്, ആ ജീവാത്മാവിന്റെ ബാഹ്യ ആവരണം മാത്രം ആണ്. സംസാര ചക്രത്തിൽ ജീവിയുടെ ശരീരം ഒന്നൊന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ സംസാര സാഗരത്തിൽ എന്താ സംഭവിക്കുന്നത്, ശരീരം ഒന്നൊന്നായിട്ട് മാറിക്കൊണ്ടിരിക്കും. ലോകം മുഴുവനും ജലമായിരുന്നപ്പോൾ ജീവസത്തുകൾ ജലജീവികളുടെ രൂപം കൈക്കൊണ്ടു. അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെയും ജീവനായിട്ട് രൂപപ്പെട്ടു. അപ്പൊ ജലമായിരിക്കുമ്പോ ജലത്തിൽ ജീവിക്കുന്ന ജീവികളുടെ രൂപം, പിന്നെ പക്ഷികളായി, പിന്നെ മൃഗങ്ങളായി, പിന്നെ എന്തായി മാറണ്, മനുഷ്യനായിട്ട് മാറാണ്. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഈ 84 ലക്ഷം ജീവജാലങ്ങളില് ഏത് വേണമെങ്കിലും നമുക്കാകാം. അത് നമ്മുടെ ആഗ്രഹം അനുസരിച്ചും നമ്മളുടെ കർമ്മം അനുസരിച്ചായിരിക്കും നമുക്കത് കിട്ടുന്നതെന്ന് മാത്രം. അത് സസ്യങ്ങളുടെയും അതിനുശേഷം കൃമികളുടെയും അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെ ജീവനായിട്ട് രൂപാന്തരപ്പെട്ടു. ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായി കൈവന്ന മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച രൂപം. അതില് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള രൂപം ഏതാണ്, മനുഷ്യരൂപമാണ്. ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായി കൈവന്ന മനുഷ്യരൂപം. ആ മനുഷ്യരൂപത്തില് നമ്മൾ എന്ത് ചെയ്യണം, ആധ്യാത്മിക ജ്ഞാനം നേടണം. ആധ്യാത്മിക ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏത് രൂപമാണ്, മനുഷ്യരൂപമാണ്. അതല്ലെങ്കിൽ മനുഷ്യന്റെ രൂപത്തിലുള്ള ഒരു മൃഗം തന്നെയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒരു ജീവി അതിന്റെ ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കുന്നു. അത് ദഹിച്ച് ചാമ്പലായിത്തീരുന്നു. അപ്പൊ ഓരോ ജീവിയും അങ്ങനെ തന്നെയാണ് അല്ലെ. ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. നമ്മൾ പറയുന്നുണ്ട്, ജനിച്ചു കഴിഞ്ഞാൽ മരണം നമുക്ക് നിശ്ചയമാണ് ഭൗതിക ലോകത്തില്, ഈ ഭൗതിക ഭൂമിയിൽ ജന്മം എടുത്തു കഴിഞ്ഞാല്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ്, അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കളും ജനിച്ചു കഴിഞ്ഞാൽ ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കേണ്ടി വരും. അത് ദഹിച്ച് ചാമ്പലാകാനുള്ളതാണ്. ഭൗതിക ശരീരം നമുക്കറിയാം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അത് ഇവിടെ തന്നെ നമ്മളത് നശിച്ചു പോകാനുള്ളതാണ്. അതിലെ പ്രാണവായു അനശ്വരമായി പ്രപഞ്ചവായുവിൽ ലയിക്കുന്നു. അപ്പൊ അതിലെ പ്രാണവായു എന്താണ്, അനശ്വരമായ പ്രപഞ്ചത്തിലെ വായുവില് ലയിക്കുകയാണ് ചെയ്യുന്നത്. ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതായും ഒടുവിൽ ബ്രഹ്മരന്ധ്രത്തിലെത്തുന്നതായും ഗണിക്കപ്പെടുന്നു. ഒരു മിനിറ്റ്. അപ്പൊ ആത്മാവ് എന്താ സംഭവിക്കുന്നു ഇവിടെ? അപ്പൊ നമ്മൾ പറഞ്ഞു, ആത്മാവ് ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് മാറുന്നതായി. അപ്പൊ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് എന്ത് കടക്കാണ്, ആത്മാവ് കടക്കാണ്. അതിന് ഒടുവിൽ എന്തിലേക്ക് എത്തും, അത് ബ്രഹ്മരന്ധ്രത്തിലേക്ക് എത്തുന്നതായിട്ടും ഗണിക്കപ്പെടുന്നു. ബ്രഹ്മരന്ധ്രം എന്താണെന്ന് നോക്കട്ടെ ഞാനിവിടെ. ബ്രഹ്മത്തില് നോക്കാം, നമുക്ക് എത്തുമ്പോ പറയാം. നോക്കാം എവിടെയാണ് പറയട്ടെ, നോക്കാം. അവിടെ ഉണ്ട് അല്ലെ. ബ്രഹ്മരന്ധ്രമാണ് ഏറ്റവും ഉയർന്ന ചക്രം. ആ സ്ഥലത്ത് നിന്ന് ഇഷ്ടാനുസരണമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കുവാൻ യോഗിക്ക് കഴിയുന്നു. അപ്പൊ ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്നത് എന്താണ്, ഏറ്റവും ഉയർന്ന ചക്രമാണത്. അവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇഷ്ടാനുസരണമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കാനായിട്ട് ആർക്ക് കഴിയും, യോഗിക്ക് കഴിയും. നമ്മൾ ആ ഒരു ടോപ്പിൽ എത്താണ് ബ്രഹ്മരന്ധ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഭൗതിക പ്രകൃതി ഒരു ജീവനെ അതിന്റെ ഇന്ദ്രിയ സന്ദർപ്പണാഭിലാഷങ്ങൾ അനുസരിച്ച് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ ജന്മം എടുക്കുമ്പോ നമുക്ക് എന്താ സംഭവിക്കുന്നത്, ഒരു ജീവന് അതിന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിനനുസരിച്ച്, ആ ഇന്ദ്രിയ വാസനകൾക്കനുസരിച്ച് എന്ത് ചെയ്യാണ്, ഈ ഭൗതിക പ്രകൃതി പലതരത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിർബന്ധിക്കുകയാണ്. നമുക്കറിയാം ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ ഏതാണ് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത്, അതനുസരിച്ചുള്ള ശരീരം നമ്മൾ സ്വീകരിക്കുകയാണ്. ആ സ്വഭാവം നമുക്ക് വരാണ്, അതിനനുസരിച്ച് ശരീരം നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അഭിലാഷങ്ങൾക്കനുസരിച്ച് ജീവികൾക്കെല്ലാം വിവിധ രൂപങ്ങളിൽ ആകാരം കൈക്കൊണ്ടിട്ടുള്ള ശരീരങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചും എന്താണ്, നമുക്ക് അതിനനുസരിച്ചുള്ള രൂപമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ബുദ്ധിമാനായ മനുഷ്യൻ ഈ ശരീര
വൈദിത്യങ്ങളിലല്ല, ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. പക്ഷെ ബുദ്ധിമാനായ മനുഷ്യന് അറിയാമെന്ത്, ഇതെല്ലാം നമുക്ക് എന്താണ്, ആത്മീയമായ വ്യക്തിത്വത്തിലാണ് നമ്മൾ ഏകത്വം കാണുന്നതെന്ന് നമുക്കറിയാം. ആത്മീയമായിട്ടായിരിക്കണം നമുക്ക് ആ വ്യക്തിത്വം മനസ്സിലാക്കേണ്ടത്, അല്ലാതെ ശരീരത്തിലല്ല എന്നുള്ളത് ബുദ്ധിമാന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു ജീവൻ പന്നിയുടെ രൂപത്തിലായാലും ശരി, ദേവന്റെ രൂപത്തിലായാലും ശരി, അതിൽ സ്ഫുരിക്കുന്ന സർവേശ്വരനായ ഭഗവാന്റെ അംശമായ ആത്മീയ സ്ഫുലിംഗം ഒന്ന് തന്നെയാണ്. അതായത് എന്താ പറയുന്നത്, ശരീരം ഏതെടുത്താലും, പന്നിയുടെ രൂപത്തിലെടുത്താലും, ദേവന്റെ രൂപത്തിലെടുത്താലും, മനുഷ്യരുടെ രൂപത്തിലെടുത്താലും അതിൻ്റെ ഉള്ളിൽ എന്താണ്, പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ എല്ലാവരിലും ഇരിക്കുന്ന സ്ഫുലിംഗം എന്താണ്, അത് ഒന്ന് തന്നെയാണെന്ന് ബുദ്ധിമാനായ മനുഷ്യന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത 7:19 പറയുന്നത്, പ്രസ്താവന അനുസരിച്ച് ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണവാനായി തീരുന്നത് വളരെ ജന്മങ്ങളിൽ സമാർജിച്ച സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് പറയുന്നത്, പ്രസ്താവന, ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണനായി തീരുന്നത് എങ്ങനെയാണ്, പല ജന്മങ്ങളിൽ ആർജിച്ച സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ് ഒരു മനുഷ്യൻ എന്ത് സംഭവിക്കുന്നത്, പൂർണ്ണനായി തീരുന്നത്. അപ്പോ നമുക്കിപ്പോ തന്നെ അറിയാം, നമ്മളിപ്പോ ഈ ഭഗവത്ഗീത കേൾക്കുന്നത് നമ്മൾ ഈ ഒരു ജന്മം കൊണ്ടല്ല നമുക്കിത് കിട്ടുന്നത്. പല ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ് നമുക്കിപ്പോ ഇത്തരത്തില് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള ഒരു അവസരം കിട്ടുന്നത്, ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കുന്നത്. ഒക്കെ നമ്മൾ പല ജന്മങ്ങളിൽ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇതൊക്കെ സാധിക്കുന്നത്. അത്തരത്തിലേക്ക് വന്നിട്ടുള്ള മനുഷ്യൻ തന്റെ എല്ലാം ഭഗവാനെ സമർപ്പിക്കുന്നു. അപ്പൊ അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തി എല്ലാതും എന്താണ്, ഭഗവാനിലേക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്, ആ വിജ്ഞാനവും സംസ്കാരവും ഒക്കെ നമുക്ക് പൂർണ്ണതയിലേക്ക് വരുന്നത്. അപ്പൊ അവന്റെ വിജ്ഞാനവും സംസ്കാരവും പൂർണ്ണതയിലെത്തുന്നത് അപ്പൊ വാസുദേവനിൽ അർപ്പണ ബുദ്ധി ഉണ്ടാകുന്ന അവസരത്തിലാണ്. അപ്പൊ എപ്പോഴാണോ ഭഗവാനിൽ സമർപ്പിക്കുക എന്നുള്ളൊരു ബുദ്ധി നമുക്ക് വരുന്നത്, അപ്പോഴാണ് നമ്മുടെ വിജ്ഞാനവും ആ സംസ്കാരവും പരിപൂർണതയിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് പറയാം. ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവന് എല്ലാ ജീവികളും പൂർണ്ണമായതിന്റെ അനശ്വരാംശങ്ങളാണെന്നും അവയ്ക്കൊരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമല്ലെന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധപതിക്കുന്നു. അപ്പൊ ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവന് എല്ലാ ജീവികളും പൂർണ്ണമായതിന്റെ അനശ്വരാംശങ്ങളാണെന്നും അവയ്ക്ക് ഒരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമായില്ലെന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധപതിക്കും. അപ്പൊ നമുക്ക് എന്തറിഞ്ഞിരിക്കണം, ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് നമുക്ക് അറിവുണ്ട്. പക്ഷെ എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണത്, എല്ലാം ഭഗവാന്റെ അംശമാണ്, എല്ലാം ഭഗവാന്റെ അംശമാണ് നമുക്ക് മനസ്സിലാക്കിയിട്ട്, ഒരു മിനിറ്റ് ആയിരുന്നു വായിക്കാം. തന്റെ ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവൻ എല്ലാ ജീവികളും പൂർണ്ണമായതിന്റെ അനശ്വരാംശങ്ങളാണെന്നും അതെല്ലാം ഭഗവാന്റെ അംശങ്ങളാണെന്നും അവയ്ക്കൊരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമല്ലെന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ, അതായത് നമ്മൾ ഭഗവാന്റെ അംശമാണ്, നമ്മൾ പറഞ്ഞു ഗുണത്തിൽ തുല്യമാണ്, അളവിൽ വ്യത്യാസമാണെന്ന്. അപ്പൊ അതാണ് പറയുന്നത് ഇവിടെ, എല്ലാ ജീവികളും ഭഗവാന്റെ അംശമാണ്, പക്ഷെ ഒരിക്കലും നമുക്ക് എന്ത് കിട്ടുന്നില്ല, ആ പൂർണ്ണമായതിന്റെ നമുക്ക് കിട്ടില്ല, ഭഗവാന് തുല്യം നമ്മൾ ഒരിക്കലാവില്ല. അത് മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ അവൻ എന്ത് സംഭവിക്കും, വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. കാരണം ഭഗവാന്റെ അംശമാണ് നമ്മള്, പക്ഷെ ഒരിക്കലും ഭഗവാന് തുല്യരല്ല നമ്മള്. അത് നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ, നമ്മൾ ഭഗവാന് തുല്യരല്ല, നമ്മൾ ഭഗവാനല്ല, അത് നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും അധപതിക്കാണ് ചെയ്യുന്നത്. ബ്രഹ്മജ്യോതിയിൽ ഐക്യം പ്രാപിച്ചവനും അധപതനം സംഭവിക്കുന്നു. മാത്രമല്ല ഭഗവാന്റെ നമ്മൾ പറഞ്ഞില്ലേ, നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്ന 3 ഭാവങ്ങൾ, ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മത്തിലാണ് നമ്മൾ ഐക്യം പ്രാപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ബ്രഹ്മത്തിലെ സാക്ഷാത്കാരം നേടാണെങ്കിൽ അപ്പോഴും നമുക്ക് എന്ത് സംഭവിക്കുന്നത്, അധപതനം സംഭവിക്കുകയാണ് ചെയ്യുന്നത്.
ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ, അതായത് വീണ്ടും നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ്, ബ്രഹ്മജ്യോതിയിലാണ് നമ്മൾ ലയിക്കുന്നെങ്കിലും ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ നിന്നും വരുന്ന ബ്രഹ്മജ്യോതി ആത്മീയ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അപ്പൊ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് നമുക്കറിയാം ഭഗവാന്റെ ആ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശം, ആ ജ്യോതിസ്, അത് ആത്മീയ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഈ സ്ഫുലിംഗങ്ങൾ പ്രത്യേകം അസ്തിത്വമുള്ള ജീവസത്തകളാണ്. അപ്പൊ ഈ സ്ഫുലിംഗങ്ങൾ എന്ന് പറയുന്നത് എങ്ങനെയാണ്? പ്രത്യേകം അസ്തിത്വമുള്ള ജീവാത്മാക്കളാണ് ഇത് ഈ ബ്രഹ്മജ്യോതി എന്ന് ഈ ജീവന്മാർ ചിലപ്പോൾ ഇന്ദ്രിയ സുഖങ്ങളിൽ തൽപരരായിരിക്കും. അപ്പോൾ അവർ ഭൗതിക ലോകത്തിൽ ജനിക്കുകയും ഇന്ദ്രിയങ്ങളുടെ കൽപ്പനകൾ അനുസരിക്കുന്ന വ്യാജ പ്രഭുക്കളായി തീരുകയും ചെയ്യുന്നു. അപ്പോ ഈ ഇന്ദ്രിയ സുഖങ്ങളിൽ തൽപരരായി കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുത്തിട്ട് നമ്മൾ ആരനുസരിക്കേണ്ടി, നമ്മൾ ആരുടെ ദാസനായിട്ട് മാറും? ഇന്ദ്രിയങ്ങളുടെ ദാസനായിട്ട് മാറും. അതായത് ഇന്ദ്രിയങ്ങളുടെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിട്ട് മാറും. നമ്മളെ ഇന്ദ്രിയങ്ങളും എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിട്ട് നമ്മൾ മാറാണ് ചെയ്തത്. ഇന്ദ്രിയങ്ങളുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യാജ പ്രഭുക്കളായിട്ട് മാറാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ആ ഇന്ദ്രിയ സുഖങ്ങളിലാണ് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കും. പക്ഷെ നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷത്തിനനുസരിച്ചായിരിക്കും നമ്മൾ പ്രവർത്തിക്കുന്നത്. ഈ മന്ത്രത്തിൽ ഒരു ജീവൻ തന്റെ ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്ക് പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ മന്ത്രത്തിൽ എന്താ പറയുന്നത്? നമ്മുടെ ഈ ഭൗതിക ശരീരവും നമ്മളെ പ്രാണനൊക്കെ ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ ആത്മീയമായ ആ സാമ്രാജ്യത്തിലേക്കുള്ള പ്രവേശനം, അതിന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ഈ ഒരു മന്ത്രത്തില് ചെയ്യുന്നത്. ഭക്തനായ അയാൾ തന്റെ ശരീരം ചുട്ടു ചാമ്പലാക്കുന്നതിന് മുമ്പ് താൻ എന്തെല്ലാം കർമ്മങ്ങളും ത്യാഗങ്ങളും ചെയ്തിട്ടുണ്ടോ അവയെല്ലാം ഭഗവാൻ സ്മരിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ ആ ഭക്തനാണ് പ്രാർത്ഥിക്കുന്നത്. ഭക്തൻ എന്താ പ്രാർത്ഥിക്കുന്ന? ശരീരം ചുട്ടു ചാമ്പലാകുന്നതിന് മുമ്പ് എന്തെല്ലാം കർമ്മങ്ങളും എന്തെല്ലാം ത്യാഗങ്ങളും ഞാൻ ഭഗവാന് വേണ്ടി ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഭഗവാൻ ഈ ഒരു സമയത്ത് ഓർക്കണേ എന്ന് ആ ഭക്തൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത 8:6 പറയുന്നു, 8:6 യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ സദ്ഭാവ ഭാവിതഃ. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണ് ഒരാൾ വിചാരിക്കുന്നത്, മരണശേഷം അവന് നിശ്ചയമായും അത് തന്നെ ലഭിക്കും. അപ്പൊ നമുക്കറിയാം ഭരത മഹാരാജാവിന്റെ കഥ. നമുക്കിത് ശ്ലോകം കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ആ കഥയാണ്. അതായത് ശരീരം ത്യജിക്കുന്ന സമയത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, നമ്മൾ മരണശേഷം എന്താണ് അതായിട്ടാണ് മാറുന്നത്. ആ ശരീരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഭരത മഹാരാജാവ് ആ മാനിനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ട് അദ്ദേഹം എന്തായിട്ട് ജന്മം എടുക്കേണ്ടി വന്നു? മാനായിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വന്നു. അതായത് മരിക്കുന്ന ജീവിയുടെ ആ വാസനകളെ മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തു കൊണ്ടുപോകുന്നു. അപ്പൊ ആ മരിക്കുന്ന ജീവിയുടെ ആ സമയത്ത് നമ്മുടെ വാസന അതെന്താണോ അതാണ് ആ മനസ്സ് എന്ത് ചെയ്യണത്? അടുത്ത ജന്മത്തിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നത്. മനസ്സിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതുകൊണ്ടാണ് പോകുന്നത്. ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യ മനസ്സ് സാന്ദ്രമായത് കാരണം ആത്മീയ ശരീരത്തോടു കൂടി ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് അവനെ തടസ്സപ്പെടുത്തുന്നു. ഇവിടെ എന്താണ്? ഭൗതിക അഭിലാഷങ്ങൾ കൊണ്ട് മനുഷ്യ മനസ്സ് സാന്ദ്രമായത് കാരണം കൊണ്ട്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കാണ്? ആത്മീയ ലോകത്തിലേക്ക് പ്രവേശിക്കുന്നതില് നമ്മളെ തടസ്സപ്പെടുത്താണ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിൽ ഫുള്ള് എന്താണ്? ഭൗതികമായ ആഗ്രഹങ്ങളാണ്, ഭൗതികമായ ഇഷ്ടങ്ങളാണ്. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് നമ്മളെ തടസ്സപ്പെടുത്താണ് ഇവിടെ ചെയ്യുന്നത്. ഭക്തന്മാർ ഭഗവത് സേവനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരുന്നു. മരണസമയത്ത് ഒരു പക്ഷേ ഭഗവത് സ്മരണ ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ ഭക്തനെ വിസ്മരിക്കുകയില്ല. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ലെവൽ 1ന്റെ ലിങ്ക് ടെസ്റ്റിന് കയറിയിട്ട് ഇറങ്ങിക്കോളൂ കേട്ടോ. ഇത് ലെവൽ 3യുടെ ക്ലാസ് ആണ്. ലിങ്ക് ടെസ്റ്റിന് കയറുന്നവർ അത് കഴിഞ്ഞിട്ട് ഇറങ്ങിക്കോളൂ കേട്ടോ. സൂമിൽ കയറാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാട്ടോ. ഹരേ കൃഷ്ണ.
ഭക്തന്മാർ ഭഗവത് സേവനം ശീലിച്ച് ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരുന്നു. മരണസമയത്ത് ഒരു പക്ഷേ ഭഗവത് സ്മരണ ഉണ്ടായില്ലെങ്കിൽ പോലും ഈശ്വരൻ ഭക്തനെ വിസ്മരിക്കുകയില്ല. അപ്പൊ ഭക്തന്മാര് ഭഗവത് സേവനം ശീലിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സേവനങ്ങൾ ചെയ്ത് നമ്മളെ ഭക്തി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ മരണസമയത്ത് ഇപ്പൊ ഒരു പക്ഷേ നമുക്ക് ഭഗവത് സ്മരണ ഉണ്ടായില്ലെങ്കിൽ പോലും ഭഗവാൻ എന്ത് ചെയ്യില്ല? ആ ഭക്തനെ മറക്കില്ല കേട്ടോ. നമ്മൾ എന്താ ഇവിടെ പറയണത്? ഇപ്പൊ നമ്മള് ആ മരണ സമയത്ത് നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിച്ചില്ല, പക്ഷെ എന്നാലും ഭഗവാൻ നമ്മളെ സ്മരിക്കും. കാരണം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? നമ്മൾ ഈ ശരീരം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഭഗവത് സേവനം ചെയ്തുകൊണ്ട് ആ ഭഗവത് പ്രേമം വളർത്തിക്കൊണ്ടുവരായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ മരണസമയത്ത് ഒരു പക്ഷെ നമുക്ക് സ്മരിക്കാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാൻ നമ്മളെ ഓർക്കുമെന്ന് ഇവിടെ പറയണം. ശ്രീല വിനോദ ടാക്കൂർ പറയുന്നു, ഒരുവൻ സ്വഭാവ ദൂഷ്യമുള്ളവനാണെന്നിരിക്കലും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ ആ ഭക്തനെ നാം അംഗീകരിക്കണം. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഭക്തി വിനോദ ടാക്കൂർ അല്ലെ, ശ്രീല വിനോദ ടാക്കൂർ പറയുന്നത് ഭക്തി വിനോദ ടാക്കൂർ പറയുന്നത് എന്താണ്? നമ്മൾ എത്ര ഹീനമായ പ്രവർത്തികൾ ചെയ്തവരാണെങ്കിൽ പോലും, സ്വഭാവ ദൂഷ്യമുള്ളവനാണെങ്കിൽ പോലും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നു, ശരിയായ രീതിയിൽ ആ ഋഷികളുടെ പരിത്യാഗത്തിലേക്ക് കടന്നു, അതിലേക്ക് കടന്നുവെങ്കിൽ നമ്മൾ ആ ഭക്തനെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ അംഗീകരിച്ചിരിക്കണം എന്ന് ഇവിടെ പറയും. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഉപദേശാമൃതത്തിൽ പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം ഭഗവാന്റെ നാമം ജപിച്ചാലും നമ്മൾ അവരെ നമ്മൾ എന്ത് ചെയ്യണം? മാനിക്കണം. അപ്പൊ എത്ര തെറ്റ് ചെയ്തവരാണെങ്കിലും ഭഗവാന്റെ ആ ഒരു മാർഗത്തിലേക്ക് കടന്നുവെങ്കിൽ നമ്മൾ അവരെ ഭക്തനായിട്ട് കാണണം. ജീവാത്മാവിന് 2 തരം പ്രവർത്തനങ്ങളുണ്ട്. ഒന്ന് ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ടും, 2 ശരീര പരിപാലനത്തിന് വേണ്ടിയിട്ടും. നമുക്കറിയാവുന്നല്ല 2 തരത്തിൽ നമ്മൾ ജീവാത്മാക്കൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. ഒന്ന് ആത്മീയ ജ്ഞാനം, ഒന്ന് ജീവാത്മാവിന് വേണ്ടിയിട്ടും. രണ്ടാമത്തത് എന്താണ്? ജീവാത്മാവിന് 2 തരത്തിൽ, ഒന്ന് ആത്മജ്ഞാനം നേടാൻ വേണ്ടിയിട്ട്, രണ്ടാമത്തത് ശരീരം പരിപാലിക്കാൻ വേണ്ടിയിട്ട്. 2 തരത്തിലും നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഭഗവത് ഭജനപരങ്ങളായ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടുന്തോറും ശരീര പരിരക്ഷണപരങ്ങളായ പ്രവർത്തനങ്ങളുടെ അനുപാതം ചുരുങ്ങിക്കൊണ്ട്, എത്രത്തോളം നമ്മൾ ഭക്തിയിലേക്ക് പോകുന്നോ, ഭഗവാനിലേക്ക് അടുക്കാൻ ശ്രമിക്കുവോ, അതായത് ആത്മജ്ഞാനത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുവോ, അത്രത്തോളം നമുക്ക് എന്ത് കുറഞ്ഞുകൊണ്ടിരിക്കും? ഭൗതികമായ പ്രവർത്തനങ്ങളിലുള്ള ഒരു ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അത് ചുരുങ്ങി വരും. നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കത് സ്വാഭാവികമായിട്ട് എന്താണ്? ആ ശരീര പരിരക്ഷണപരങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ അനുപാതം ചുരുങ്ങിയത് ആ ഭഗവാനിലേക്കുള്ള ആസക്തി കൂടുന്തോറും ഇവിടെ നമുക്ക് എന്തിനോട് വിരക്തി വന്നുകൊണ്ടിരിക്കുകയാണ്? ഭൗതികമായ കാര്യങ്ങളിൽ നമുക്ക് വിരക്തി വന്നുകൊണ്ടിരിക്കും. ഒരു നിലയിൽ എത്തുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് അയാളിൽ ലൗകിക പ്രത്യക്ഷപ്പെടുന്നത് സ്വാഭാവികമാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളിൽ എന്തുണ്ടാകും? ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആ ലൗകിക പ്രത്യക്ഷപ്പെടും. നമ്മൾ ആത്മീയതയിലേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആ ലൗകികത പ്രത്യക്ഷപ്പെടുന്നത് സ്വാഭാവികമാണത്. അപ്പോ നമ്മൾ ആരും ചിന്തിച്ചിട്ട് കാര്യമില്ല, അത് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമാണ്. ഇതൊക്കെ വന്നുകൊണ്ടിരിക്കും. ഈ ലൗകികത അനന്തമായി തുടർന്നു പോകാൻ സാധ്യതയില്ല. കാരണം ഭഗവാന്റെ കാരുണ്യ നിമിത്തം അത്തരം അപൂർണതകൾ താമസിയാതെ ഇല്ലാതാകും. പക്ഷെ അതെന്താണ്? കുറെ നമുക്ക് നിൽക്കുന്നില്ല. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള അപൂർണതകള് പതുക്കെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അവ്യക്തിഗതവാദികളുടെ കാര്യത്തിൽ ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിഞ്ഞു. അപ്പൊ അവ്യക്തിഗതവാദികളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്? അവർക്ക് ഭഗവാന്റെ ആ ഭക്തിയുടെ ആ ഒരു സൗകര്യം അവർക്ക് കിട്ടുന്നില്ല. അവർക്കത് നിഷേധിക്കുകയാണ്. കാരണം എന്താണ്? അവര് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലാണ് അവർ ആകൃഷ്ടരായിരിക്കുന്നത്. അവര് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ ആകൃഷ്ടരായത് കൊണ്ട് തന്നെ അവർക്ക് എന്ത് കിട്ടുന്നില്ല? ഭക്തിയിലേക്ക്, ഭഗവാന്റെ ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങള് അവർക്ക് കിട്ടുന്നില്ല. അവര് ബ്രഹ്മജ്യോതിയിലാണ് ലയിക്കുന്നത്. വീണ്ടും അവരെന്ത് വേണ്ടി വരും? വീണ്ടും അവര് ജന്മമെടുത്ത് ഭഗവാനെ പരമാത്മാ രൂപത്തിൽ മനസ്സിലാക്കി എന്നിട്ട് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ബ്രഹ്മജ്യോതിയിൽ ആകൃഷ്ടരായി നിൽക്കുമ്പോൾ അവർക്ക് എന്ത് കിട്ടുന്നില്ല? അവർക്ക് ആ ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങള് കിട്ടുന്നില്ല. കാരണം അവര് ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കാണുന്നില്ല. അവരുടെ മനസ്സിൽ അവർക്ക് എന്താണ്? ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പൂർണ്ണമായിട്ടുള്ളത് ആ ബ്രഹ്മജ്യോതി വരെയേ ഉള്ളൂ അവർക്ക്. അതിനപ്പുറം അവര് ചിന്തിക്കുന്നില്ല. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് 9 തരത്തിൽ നമുക്കറിയാം. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് 9 തരത്തിലാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് 9 തരത്തില്. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം.
ഈ 9 ഒന്നിച്ചോ ഓരോന്നായി സ്വീകരിച്ചോ ഭക്തന് ഭഗവാനുമായി നിത്യസമ്പർക്കം പുലർത്താം. അങ്ങനെ മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കുവാൻ ഭക്തന് എളുപ്പം സാധ്യമാകും. അപ്പൊ നമുക്ക് ഈ 9 ഒരുമിച്ച് ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ സാധിക്കും. നമ്മൾ വിചാരിക്കും മരണസമയത്തല്ല ഇതിന്റെ ആവശ്യമുള്ളൂ, അപ്പൊ ഇപ്പോഴേ നമ്മൾ ചെയ്യണം. പക്ഷെ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്താലേ നമുക്ക് ആ സമയത്ത് ചെയ്യാം. അഥവാ നമുക്ക് ആ സമയത്ത് ഓർമ്മയില്ലെങ്കിലും ആരോർക്കും, ഭഗവാൻ ഓർക്കും. ഇപ്പൊ നമുക്ക് മനസ്സിലായില്ലേ, നമുക്ക് ആ സമയത്ത് നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നമ്മൾ ചെയ്ത കാര്യം ആരോർത്തിരിക്കും, അപ്പൊ ഭഗവാൻ ഓർത്തിരിക്കും. ഈ 9 ഓരോന്നും മാത്രം സ്വീകരിച്ച് താഴെ പറയുന്ന ഭക്തന്മാർക്ക് പരിപൂർണതയിലെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ 9 കാര്യങ്ങൾ നവവിധ ഭക്തി ിലൂടെ പരിപൂർണത നേടാൻ സാധിച്ചിരിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിലെ വിശിഷ്ട വ്യക്തിത്വമായ പരീക്ഷിത് മഹാരാജാവ് നമുക്കറിയാവുന്നതാണ് അല്ലെ, ശ്രവണത്തിലൂടെയാണ് ജന്മസാഫല്യം നേടിയത്. ശ്രീമദ് ഭാഗവതം ഉപദേശിച്ചു കൊടുത്ത ശുകദേവ ഗോസ്വാമി കീർത്തനത്തിലൂടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട്, അതായത് പരമസാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചതാണ് ശുകദേവ ഗോസ്വാമിക്ക് കീർത്തനത്തിലൂടെ. പിന്നെ പരീക്ഷിത് മഹാരാജാവ് ശ്രവണത്തിലൂടെ. വന്ദനം വഴി അക്രൂരൻ ഉദ്ദിഷ്ടമായ ശ്രേയസ് സമ്പാദിച്ചു. വന്ദനത്തിലൂടെയാണ് അക്രൂരൻ എന്ത് താണ്ടിയത്, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചത്. പ്രഹ്ലാദൻ സ്മരണയിലൂടെയാണ് സാക്ഷാത്കാരം നേടിയത്. അർച്ചനം കൊണ്ട്, അതായത് പൃഥു മഹാരാജാവ് അർച്ചനം കൊണ്ടാണ് പൃഥു മഹാരാജാവ് സാക്ഷാത്കാരം നേടിയത്. പാദസേവനം കൊണ്ട് സൗഭാഗ്യ ദേവതയായ സാക്ഷാൽ ലക്ഷ്മി ദേവി സാക്ഷാത്കാരം നേടിയത് എങ്ങനെയാണ്, പാദസേവനം കൊണ്ടാണ് നേടിയത്. ദാസ്യത്തിലൂടെ ഹനുമാനും സാഖ്യത്തിലൂടെ അർജുനനും ആത്മനിവേദനം വഴി മഹാബലി ചക്രവർത്തിയും അഭിഷ്ട ഫലങ്ങൾ നേടി. അപ്പൊ ഓരോരുത്തരും എങ്ങനെയാണ് ആത്മനിവേദനം വഴി മഹാബലി ചക്രവർത്തി, അങ്ങനെ ഓരോരുത്തരും ആത്മസാക്ഷാത്കാരം നേടിയത് ഓരോ രീതിയിൽ. ഹനുമാൻ ദാസ്യത്തിലൂടെ, സാഖ്യത്തിലൂടെ അർജുനൻ, ആത്മനിവേദനം വഴി മഹാബലി ചക്രവർത്തിയും അഭിഷ്ട ഫലങ്ങള് നേടി. അത് പറയണം ഒന്നുകൂടി, മനസ്സിലായല്ലോ എല്ലാവർക്കും? നേരത്തെ പറഞ്ഞതാണ്. ഓക്കെ, കുഴപ്പമില്ലല്ലോ. പരീക്ഷിത് മഹാരാജാവിന്റെ മുഖ്യമായ ചോദ്യം ഇതായിരുന്നു: ഒരു മനുഷ്യൻ തന്റെ മരണസമയത്ത് അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്? ശുകദേവൻ ഉത്തരം പറയുന്നുണ്ട് ഭാഗവതത്തിൽ ചോദിക്കുന്നത് അല്ലെ, ഒരു മരണസമയത്ത് ഒരു മനുഷ്യൻ അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താണ്? തസ്മാത് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരിഹി ശ്രോതവ്യ കീർത്തിത വെശ്ച ഭയം. എന്താ പറഞ്ഞ? തസ്മാത് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരിഹി ശ്രോതവ്യ കീർത്തിത ഭയം. അതൊന്ന് എഴുതിയിരിക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ്, ആ സ്ലൈഡ് അതൊന്ന് എഴുതാനാ. ഭഗവാൻ ഈശ്വരോ ഹരി. ഭാഗവതത്തില് രണ്ടാം സ്കന്ധം 1-ാം അധ്യായം 5-ാമത്തെ ശ്ലോകം. അപ്പൊ പിന്നെ വേണ്ട, അത് എഴുതാം. എന്തായാലും 2-1-5 രണ്ടാമത്തേല് നമ്പർ ഇട്ടാ മതി പ്രഭു, അപ്പൊ നമുക്ക് കിട്ടും. അതിന്റെ മീനിങ് എന്താ പറയുന്നത്? എല്ലാ വ്യാകുലതകളിൽ നിന്നും മോചനം ലഭിക്കുന്നെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനും, ഓരോ മനുഷ്യനും എപ്പോഴും സർവേശ്വരനും പാപഹരനും സർവജീവികളുടെയും അന്തരാത്മാവുമായ ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കണം. 3 കാര്യം ചെയ്യാൻ പറയണത്. എല്ലാ വ്യാകുലതകളിൽ നിന്നും മോചനം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും, നമ്മളെ വ്യാകുലകളിൽ നിന്ന് നമുക്ക് മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സർവേശ്വരനായിട്ടുള്ള സർവപാപഹരനായിട്ടുള്ള സർവജീവികളുടെയും അന്തരാത്മാവായിട്ടുള്ള ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കുകയും ചെയ്യണം എന്നാണ് ഭാഗവതത്തില് പറയുന്നത്. ഇപ്പൊ പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്നതിന് കൊടുക്കുന്ന മറുപടിയാണ്. മരണകാലത്ത് ഒരു മനുഷ്യൻ അനുഷ്ഠിക്കേണ്ട കൃത്യം എന്താന്ന് ചോദിക്കുമ്പോ ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കുന്ന മറുപടിയാണത്. എല്ലാ വ്യാകുലകളിൽ നിന്നും മോചനം നേടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ, സർവേശ്വരനായിട്ടുള്ള സർവപാപഹരനായിട്ടുള്ള ഭഗവാനെ, എല്ലാ ജീവികളുടെയും അന്തരാത്മാവായിട്ടുള്ള ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കണം എന്നത്.
ഇന്നത്തെ മനുഷ്യ സമൂഹം പൊതുവെ രാത്രികാലങ്ങളിൽ നിദ്രയെയും നാരിയെയും സേവിക്കുന്നതിലും പകൽ സമയങ്ങളിൽ കുടുംബരക്ഷണത്തിനു വേണ്ടി കഴിയുന്നിടത്തോളം ധനം സമ്പാദിക്കുന്നതിലും വ്യാപൃതരായിരിക്കുന്നു. അതായത് മൊത്തം എങ്ങനെയാണ്, രജോ ഗുണത്തിലാണ് ഇന്നത്തെ സമൂഹം മുഴുവനും. അതുകൊണ്ട് തന്നെ നിദ്ര, നാരി അതിന്റെ സേവനം, പകലാണെങ്കിലോ ധനം ഉണ്ടാക്കാനായിട്ടുള്ള അതില് നമ്മള് വ്യാപൃതരായിരിക്കുന്നവരാണ്. ഭഗവാനെ കുറിച്ച് അറിയുന്നതിനോ സംസാരിക്കുന്നതിനോ പോലും മനുഷ്യർക്ക് സമയം കിട്ടുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനും സംസാരിക്കാനും ഒന്നും ആർക്കും സമയമില്ല. അത് എല്ലാവരും ഏതിലാണ് മിക്കവാറും നമുക്കറിയാം, രജോ ഗുണാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് അല്ലെ നമുക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് അറിയാനും സംസാരിക്കാനും ഒന്നും ആർക്കും സമയം കിട്ടുന്നില്ല. ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നീ വേദഗ്രന്ഥങ്ങളിലെല്ലാം ഭഗവാൻ എല്ലാത്തിലും വെച്ച് പരമശ്രേഷ്ഠനാണെന്നും ബോധേന്ദ്രിയവാനാണ് എന്നും പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പോ എല്ലാ ശാസ്ത്രങ്ങളിലും ഉപനിഷത്ത്, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ഭാഗവതം എന്ന് പറഞ്ഞ എല്ലാ വേദഗ്രന്ഥങ്ങളിലും എന്ത് പറയുന്നുണ്ട്? ഭഗവാൻ പരമശ്രേഷ്ഠനാണെന്നും ബോധേന്ദ്രിയവാനാണ് എന്നും പറയുന്നുണ്ട്. എല്ലാത്തിലും ഭഗവാനെ കുറിച്ച് എങ്ങനെ കഴിയും? അപ്പൊ ഭഗവത് സേവനം പരിശീലിക്കാത്ത ഒരു വ്യക്തി, ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? നമ്മൾ ചെയ്ത കാര്യങ്ങള് ഓർക്കണം എന്ന് പറയാനായിട്ട് സാധിക്കില്ല. നമ്മളത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എങ്ങനെയാ പറയാൻ സാധിക്കുന്നത്? ഭഗവാന്റെ സേവനം നമ്മൾ പരിശീലിക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ, ഇങ്ങനെ പ്രാണൻ പോകുന്ന ഒരു സമയത്ത്, ശരീരം അസ്വസ്ഥമായിരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഭഗവാനോട് എങ്ങനെയാണ് പറയാൻ സാധിക്കുക? നമ്മൾ ചെയ്ത സേവനങ്ങളെ സ്മരിക്കാനായിട്ട് നമ്മൾ ചെയ്തെങ്കിലല്ലേ നമുക്കത് പറയാനായിട്ട് സാധിക്കുള്ളൂ. ത്യാഗം എന്നത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കലാണ്. അപ്പൊ ത്യാഗം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങൾ നിഷേധിക്കുക, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആ ഒരു സുഖം, സന്തോഷം അത് നിഷേധിക്കുക, താല്പര്യം നിഷേധിക്കുന്നതാണ് നമ്മൾ എന്ത് പറയുന്നത്? ത്യാഗം എന്ന് പറയുന്നത്. ഈ വിദ്യ അവൻ പഠിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവത് ഉപാസനയ്ക്കായി വിനിയോഗിച്ചുകൊണ്ടാണ്. ഈ ത്യാഗം നമുക്ക് എങ്ങനെയാണ് പഠിക്കാൻ സാധിക്കുന്നത്? നമ്മള് ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ ഉപാസനയ്ക്കായിട്ട് വിനിയോഗിക്കണം. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? ത്യാഗം പരിശീലിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ത്യാഗം എന്ന് പറഞ്ഞത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കുക. അത് നമുക്ക് എങ്ങനെ സാധിക്കും? നമ്മള് എന്ത് ചെയ്യണം? അത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മൃത്യു മുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. അപ്പൊ നമ്മൾ ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന ഇത്തരത്തില് നമ്മളിപ്പോ ഇരിക്കുന്ന ഈ ശരീരത്തിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന സേവനത്തിന്റെ ഫലങ്ങൾ നമുക്ക് ഏത് സമയത്ത് ഉപയോഗിക്കാൻ സാധിക്കും? അപ്പൊ മൃത്യു മുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. അപ്പൊ നമ്മൾ ആ മരണത്തിന്റെ ഒരു സമയത്ത് നമുക്ക് നമ്മൾ ഈ ചെയ്യുന്ന സേവനങ്ങളെല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഈശോപനിഷത്തില് പറയാനിവിടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാല്ലേ നമുക്ക്? ക്വസ്റ്റ്യൻസ് ആയിട്ടുണ്ട് അല്ലെ. 17ാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്താ പറയുന്നത്? ശരീരം ഭസ്മമായി അവർ പ്രാണവായു പ്രപഞ്ചവായുവിൽ അലിഞ്ഞു തീരണം. അവർ ഭഗവാന് വേണ്ടി ചെയ്യുന്നതെല്ലാം അങ്ങ് ഓർക്കണം. ഓർക്കണം. ഇതാണോ ഈ ശരീരം ഭസ്മായി, അതാണോ ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് ഓർക്കണം, ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഈ സമയത്ത് ഓർക്കണേ, അതാണോ മാതാജി? അതെ, അതായത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ മുഴുവൻ ഓർക്കാനായിട്ട് എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? ആ സമയത്ത് നമ്മള് ചെയ്ത കാര്യങ്ങൾ മുഴുവൻ ഓർത്തിട്ട്, ഭഗവാൻ പരമഭോക്താവായതുകൊണ്ട് ഭഗവാൻ അതെല്ലാം ഓർത്ത് നമുക്ക് നമുക്ക് അങ്ങ് സ്മരിക്കണം എന്നാ പറയുന്നത് അല്ലെ.
അതെ. സ്മരിക്കണം എന്നല്ല പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് അതിന്റെ വിവർത്തനത്തിൽ പറയുന്നത്. ഇനി ഭഗവത്ഗീത അടുത്തത് 2-ാമത്തെ അധ്യായം 20-ാമത്തെ ശ്ലോകത്തില് എന്താണ് പറയുന്നത്? ഭൗതിക ശരീരം ഒരു വസ്ത്രം മാത്രമാണ്. മാത്രാണെന്ന്. അത് ശരീരം നശിക്കുന്നതോടുകൂടി ഒരു ആത്മാവിൽ ശരീരം നശിക്കുന്നില്ല, സ്വീകരിക്കുന്നില്ല. വ്യക്തിത്വവും നശിക്കുന്നില്ല. അത് ഭഗവത്ഗീതയിൽ നോക്കിയിട്ട് അത് എഴുതിയാൽ മതി. അത് ഭക്തി സേവനത്തിന്റെ 9 പ്രക്രിയകള് അറിയാലോ, ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ആത്മനിവേദനം. പിന്നെ ദാസ്യം. 8-ാമത്തെ അധ്യായം 6-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയുന്നത് ഭഗവത്ഗീതയില്? 8-ല് ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെ കുറിച്ചാണോ ഒരാൾ വിചാരിക്കുന്നത് വാപ്പി സ്മരൻ ഭാവൻ ത്യജിത്തന്റെ കളേവരം തം തമേവൈത കൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. അതായത് നമ്മള് ശരീരം ത്യജിക്കുമ്പോൾ നമ്മൾ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? ഭരത് മഹാരാജാവിന്റെ കഥ ആലോചിച്ചാൽ മതി. എന്താണ് നമ്മൾ ചിന്തിക്കുന്നത്? നമ്മള് നിശ്ചയമായിട്ട് നമുക്ക് എന്താണ് കിട്ടുന്നത്? മരണശേഷം അതാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് നമ്മളുടെ മനസ്സ് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് അതാണ് പോകുന്നത്. മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം ഇതാണല്ലോ പോകുന്നത്. അപ്പൊ ആ മനസ്സ് എന്താണ്? ആ ജീവിയുടെ വാസനകൾക്കനുസരിച്ച് മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തു കൊണ്ടുപോകാണെന്ന് പറയും. ഭാഗവതം 2:1-5 പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്ന ചോദ്യം എന്തായിരുന്നു? ഒരു മനുഷ്യൻ തന്റെ മരണകാലത്ത് നിശ്ചയിക്കേണ്ട കൃത്യം എന്താണെന്നാണ് ചോദ്യം. വ്യാകുലതകളിൽ നിന്നും മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കുകയും ചെയ്യണം. ഞാൻ അങ്ങനെ എഴുതിയത്. അതെ, അത് തന്നെയാണ് ചെയ്യേണ്ടത്. ആഗ്രഹിക്കുന്നവൻ എങ്ങനെയായിരിക്കണം? ഭഗവാൻ സർവേശ്വരനാണ്, സർവപാപഹരനാണ്, സർവരുടെയും അന്തരാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്ന ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തിക്കണം, സ്മരിക്കണം എന്നാണ് നമ്മള് ഇതില് രണ്ടാം സ്കന്ധം 1-ാം അധ്യായം 5-ാമത്തെ ശ്ലോകത്തില് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നത്. ഈശോപനിഷത്തിലൂടെ നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞു. ഓരോരുത്തരും ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന് പ്രീതികരങ്ങളായ പ്രവൃത്തികളിൽ ഏർപ്പെടത്തക്ക വിധം തന്റെ ജീവിതത്തെ രൂപപ്പെടുത്തണം. അത്തരം ായ പ്രവൃത്തികളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയാണ് ഈശോപനിഷത്ത് ചെയ്യുന്നത്. അതായത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ഈ ജീവിതത്തെ, നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ജീവിതത്തെ ഒരു നിമിഷം പോലും നമ്മൾ പാഴാക്കാതെ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ഭഗവാന് വേണ്ടിയിട്ട് പ്രവൃത്തികൾ ചെയ്യാനായിട്ട്, അല്ലെ? ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ നമ്മളെ ജീവിതത്തെ നമ്മൾ രൂപപ്പെടുത്തണം എന്നുള്ളതാണ് ഈ ഈശോപനിഷത്തിലൂടെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ നമ്മള് മനുഷ്യ